ഈ കാതകിയെ വിടരുത് മോനെ. എന്റെ മോളെ സൗന്ദര്യമാണ് അവൾക്ക് ഇത്രയും ദോഷം ചെയ്തത്. എന്റെ മോളെ കൊന്നു കളഞ്ഞില്ലേ മോനെ. അവനും അവന്റെ പെങ്ങളും അച്ഛനും അവന്റെ പെങ്ങൾക്കും അച്ഛനും വേണ്ടിയാ എന്റെ മോളെ ഇങ്ങനെ ദ്രോഹിച്ചത്. എന്റെ മോക്ക് ഒരാഗ്രഹമുള്ളായിരുന്നു അവളെ ഭർത്താവും കൊച്ചുമായിട്ട് ജീവിക്കാൻ. കൊതി തീർന്നില്ല മോനെ. ആ രാക്ഷസി വിടത്തില്ല, ഓരോ വീക്കെൻഡിലും അവനെ അങ്ങ് വിളിച്ചോണ്ട് പോകും. ഒരു ദിവസം എൻ്റെ മോക്ക് ലീവുള്ള അന്ന് പോലും ആ ഭർത്താവിൻ്റെയും കൊച്ചിൻ്റെയും കൂടെ ഇരുന്ന് ജീവിക്കാൻ അവൾ അനുവദിച്ചില്ലല്ലോ മോനെ. അത്ര രീതിയിൽ എൻ്റെ മോള് പാവമായിരുന്നു മക്കളെ. നിങ്ങൾ ചോദിച്ചു നോക്കി, ഇത്ര പഞ്ചപാവമായോണ്ടല്ലേ എൻ്റെ മോക്ക് ഈ അബദ്ധം പറ്റിയത്. അല്ലെങ്കിൽ വരുമോ? ഇല്ല. മോളെ മരണത്തിത്താത്തത് ഒരു വാക്ക് എന്നെ ഒരിക്കൽ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത് സംഭവിക്കത്തില്ലായിരുന്നു മോനെ. ഞാൻ അവരെ അത്രത്തോളം കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് ജോലിക്കാരിയാക്കി കല്യാണവും കഴിച്ചു. ഞാൻ അത്രയും അനുഭവിച്ചത് കൊണ്ട് എൻ്റെ മക്കളെ രണ്ടും ഒരു ദുഃഖം എന്നോട് പറയും. എപ്പോഴും പറയും, എൻ്റെ അമ്മയെ ഒന്നും അറിയിക്കല്ലേ, എൻ്റെ അമ്മ ഒന്നും അറിയരുത്, എൻ്റെ അമ്മ ഒന്നും അറിയാതെ എൻ്റെ മോൾ ഇത്രയും അനുഭവിച്ച്. ഞാൻ എല്ലാവരെയും പോലെ ഫേസ്ബുക്കിൽ കണ്ടപ്പോഴേ എൻ്റെ മോളെ വിരൂപിയാക്കി കൊന്നെന്നറിഞ്ഞത്. എൻ്റെ മോള് സ്വന്തം കഴിവിൽ പോയി ജോലി ഉണ്ടാക്കി 3 വർഷം ജോലി ചെയ്തിട്ട് വന്ന് അറേഞ്ച് മാരേജ് നടത്തി എൻ്റെ മോളെ കൊടുത്തതാ. അമ്മ അതുവരെ അവള് മരിക്കും വരെ ഒരു വാക്ക് അവള് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മോക്ക് ഈ ഗതികേട് വരത്തില്ല. എന്നെ ലാസ്റ്റ് എൻ്റെ മോക്ക് കാണണമെന്ന് വീടിനോട് പറഞ്ഞെന്ന്. അമ്മക്ക് 3 ദിവസത്തെ 4 ദിവസത്തെ ലീവിന് പോയി അമ്മയൊന്ന് കാണാൻ തോന്നുന്നു. അമ്മയെ കണ്ടിട്ട് വരാൻ ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോഴവന് ആ പൊടിക്കൊച്ചിൻ്റെ ഐഡി എടുത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് സ്വർണവും മോട്ടിച്ചോണ്ടുപോയി. പോട്ടെ, സ്വർണവും പണവും മോട്ടിച്ചോണ്ട് പോട്ടെ, ആ ഐഡി കൊടുത്തിരുന്നെങ്കിൽ മോനെ എന്നെ വന്ന് എൻ്റെ കുഞ്ഞ് 4 ദിവസമേ ചോദിച്ചോളൂ. 4 ദിവസം എൻ്റെ അമ്മയെ വന്ന് കേട്ടോ. അപ്പൊ അവൻ മനഃപൂർവ്വം കൊടുക്കാൻ ഞാൻ അവൻ്റെ കള്ളത്തരം നാട്ടിൽ വരുമ്പോൾ പൊളിയോന്ന് വിചാരിച്ചല്ലേ, അവളെ സഹോദരങ്ങളിക്ക് പറയുമെന്ന് വിചാരിച്ചിട്ടല്ലയോ. എന്നെയല്ലയോ എൻ്റെ മോക്ക് ഒളിക്കാൻ പറ്റുന്നത്. ബാക്കിയുള്ളവർക്കെങ്കിലും പറയാമായിരുന്നല്ലോ മോനെ. എന്തിനിങ്ങനെ പിടിച്ച്